പാലാരിവട്ടം അഴിമതിക്കേസിൽ ഇബ്രാഹിം കുഞ്ഞിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് അനുമതി നൽകിയത്. വിവരങ്ങളുമായി കെ അരുൺകുമാർ ചേരുന്നു. അരുൺകുമാർ, ഈ അനുമതി വൈകുന്നതിനെതിരെ സർക്കാരിനോട് വിശദീകരണം തേടുക വരെ ചെയ്തിരുന്നു വിജിലൻസ്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന നടപടിയുടെ വിശദാംശങ്ങൾ. ഇപ്പോൾ മുൻ പൊതുമരാമത്ത് മന്ത്രി ഇബ്രാഹിം കുഞ്ഞിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ, അതായത് ഇബ്രാഹിം കുഞ്ഞിനെതിരായിട്ടുള്ള അന്വേഷണവും തുടർ നടപടികൾക്കുമായി വിജിലൻസ് നൽകിയിരിക്കുന്ന അപേക്ഷയിന്മേൽ ഇപ്പോൾ ഗവർണർ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാനായി അനുമതി നൽകിയിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇക്കാര്യം മുഖ്യമന്ത്രിയുടെ ഓഫീസും സ്ഥിരീകരിക്കുന്നുണ്ട്. ഇബ്രാഹിം കുഞ്ഞിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണറുടെ അനുമതി ലഭിച്ചു. ഏകദേശം 3 മാസങ്ങൾക്ക് മുമ്പാണ് സർക്കാരിന് ലഭിച്ച വിജിലൻസിന്റെ കത്ത് ഗവർണർ കൈമാറിയത്. ഗവർണർ പല അഭിപ്രായങ്ങൾ സർക്കാരിനോട് ചോദിച്ചിരുന്നു. സ്വന്തം നിലയിലും നിയമ വിദഗ്ധരുമായും അതുപോലെ തന്നെ എ ജിയിൽ നിന്നും എല്ലാ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അഭിപ്രായങ്ങൾ തേടിയിരുന്നു. ഇതിനുശേഷമാണ് മുൻ മന്ത്രിയെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതിയിലേക്ക് സർക്കാർ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എന്തായാലും ഇനി പാലാരിവട്ടം അഴിമതി പാലം അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ഇനി വീണ്ടും ചോദ്യം ചെയ്യാനും ഇബ്രാഹിം കുഞ്ഞിന്റെ പ്രതിപ്പട്ടികൾ അയാൾക്കെതിരെ വ്യക്തമായ തെളിവുണ്ടെങ്കിൽ പ്രതിപ്പട്ടികൾ എടുക്കുന്നതിനും കുറ്റപത്രം സമർപ്പിക്കുന്നതിനും വിജിലൻസിന് കഴിയും. കെ അരുൺകുമാർ, പാലാരിവട്ടം പാലം നിർമ്മാണത്തിന് കരാർ കമ്പനിക്ക് മുൻകൂർ പണം നൽകിയതിനെ പലതവണ ന്യായീകരിക്കുന്ന മുൻ പൊതുമരാമത്ത് മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞിനെയാണ് നമ്മൾ ഈ കാലയളവിൽ ഉടനീളം കണ്ടത്. ഇപ്പോൾ പ്രോസിക്യൂഷൻ അനുമതി വരുമ്പോൾ ഇക്കാര്യങ്ങൾ അടക്കം പരിശോധിക്കപ്പെടുകയല്ലേ? ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇക്കാര്യങ്ങളിൽ മുൻകൂർ പണം അനുവദിച്ചതും അത് സ്വകാര്യ പ്രത്യേക അക്കൗണ്ടിലേക്ക് മാറ്റിയതും അത് സ്വകാര്യ കമ്പനിക്ക് സഹായകരമായി എങ്ങനെയൊക്കെ ഉപയോഗിച്ചു എന്ന തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും, അതായത് ടി ഒ സൂരജിന്റെ മൊഴി സഹിതം അന്നത്തെ മന്ത്രിക്ക് എതിരാണ്. അതുകൊണ്ട് ഈ അഴിമതി സംബന്ധിച്ച് ഇബ്രാഹിം കുഞ്ഞിന്റെ പങ്ക് തെളിയിക്കുന്ന എല്ലാ രേഖകളും വിജിലൻസിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് വിജിലൻസ് വൃത്തങ്ങളിൽ നിന്നും അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 3-4 പ്രാവശ്യമായി ഇബ്രാഹിം കുഞ്ഞിനെ വിജിലൻസ് ചോദ്യം ചെയ്യുകയും വിജിലൻസിനുണ്ടായിരുന്ന ചില സംശയങ്ങൾ മാറ്റുകയും ഇതുമായി ബന്ധപ്പെട്ട പൊതുമരാമത്തിലും സെക്രട്ടേറിയറ്റിലും ഉണ്ടായിരുന്ന എല്ലാ ഫയലുകളും വിജിലൻസ് പരിശോധിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം കുഞ്ഞിന്റെ പങ്ക് വ്യക്തമായ ഒരു സാഹചര്യത്തിലാണ് പ്രോസിക്യൂഷൻ അനുമതി എന്ന ആവശ്യത്തിൽ സർക്കാരും വിജിലൻസും ഉറച്ചു നിന്നത്. ആദ്യം 3 മാസങ്ങൾക്ക് മുമ്പ് ഒരു കത്ത് കൊടുത്തു. അതിനുശേഷം വീണ്ടും ഒരു കത്ത് കഴിഞ്ഞ ദിവസം വിജിലൻസ് നൽകിയിരുന്നു. കോടതി പലതവണ എന്തുകൊണ്ട് ഈ അനുമതി വൈകുന്നു എന്ന് ചോദിച്ചിരുന്നു. സർക്കാരിന് ലഭിച്ച കത്ത് അനുമതിക്കായി ഗവർണർ കൈമാറിയിരിക്കുകയാണ് എന്ന് പറഞ്ഞിരുന്നു. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന അഴിമതി നിരോധന നിയമത്തിലെ ഭേദഗതി പ്രകാരമാണ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെ ഒരു അഴിമതി കേസ് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അത് അതിനെ അപ്പോയിന്റ്മെന്റ് അതോറിറ്റി, അതാണോ ആരാണോ അവരുടെ മുകളിലുള്ള അതോറിറ്റി, അവരുടെ അനുമതി വേണം എന്നുള്ള ആ ഒരു തരത്തിലേക്ക് നിയമം രേഖയം മാറ്റിയത്. മുമ്പ് കെ എം മാണി പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി ആവശ്യപ്പെട്ടുകൊണ്ട് ബിജുവിന് നൽകിയ കത്തിനെ അനുമതി നിഷേധിച്ചിരുന്നു. അതിനുശേഷം ഡിസ്കറി കേസുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ മുഖ്യമന്ത്രിക്കും എക്സൈസ് മന്ത്രിക്കും എതിരെ അനുമതി ആവശ്യപ്പെട്ടുകൊണ്ട് ഗവർണർ നൽകിയിരുന്നു. അന്നെല്ലാം ഗവർണർ അനുമതി തള്ളുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഗവർണർക്ക് മുന്നിൽ നിന്ന കത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ രീതിയിൽ നിയമ ഉപദേശം തേടിയ ശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കെ അരുൺകുമാർ തുടരുക. ഇപ്പോൾ വിലയിരുത്തലുമായി ആർ അജയ് ഘോഷും കേസിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി എൻ കെ ഷിജു കൊച്ചിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം എൻ കെ ഷിജുവിലേക്ക് പോവുകയാണ്. എൻ കെ ഷിജു, പാലാരിവട്ടം പാലം പണിയുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുള്ള ആരോപണങ്ങളിൽ ഈ അഴിമതിയിൽ തനിക്ക് പങ്കില്ല, മന്ത്രി എന്ന തലത്തിൽ നേരിട്ട് ഇടപെടൽ നടത്തിയിട്ടില്ല എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുന്ന മുൻമന്ത്രി ഇബ്രാഹിം കുഞ്ഞിനെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതിയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ, ഏതൊക്കെ മേഖലകളിലെ ഇടപെടലുകൾ പരിശോധനാ വിധേയമാകും? സുജയ, ഈ പാലാരിവട്ടം അഴിമതി കേസ് വിവിധ ഘട്ടങ്ങളായാണ് ഇപ്പോൾ വിജിലൻസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലാണ് മന്ത്രിയുടെ പങ്കിനെ കുറിച്ചുള്ള ഒരു അന്വേഷണത്തിലേക്ക് വിജിലൻസ് പോകുന്നത്. അത് ഈ കരാറുകാരന് ചട്ടങ്ങൾ ലംഘിച്ച് സർക്കാരിൻ്റെ ഉള്ള മാനദണ്ഡങ്ങളെല്ലാം തന്നെ മറികടന്നുകൊണ്ട് മൊബിലൈസേഷൻ ഫണ്ട് അനുവദിച്ചു, അതായത് കരാറുകാരന് മുൻകൂറായി തുക അനുവദിച്ചു, 8 കോടി രൂപ മുൻകൂറായി തുക അനുവദിച്ചു എന്ന ഒരു കണ്ടെത്തലിലാണ് ഇബ്രാഹിം കുഞ്ഞിൻ്റെ പങ്കിലേക്ക്, ഇതിൻ്റെ ഗൂഢാലോചനയിലേക്കെല്ലാം തന്നെ വിജിലൻസ് അന്വേഷിച്ചത്. അതായത് കരാറുകാരനുമായി ചേർന്ന് കരാർ അദ്ദേഹം ഒരു പ്രത്യേക കമ്പനി, RDS എന്ന് പറയുന്ന കമ്പനിക്ക് തന്നെ കരാർ കൊടുക്കാൻ ഒരു മുൻധാരണ ഉണ്ടാക്കുകയും അദ്ദേഹത്തിന് നേരത്തെ ഇവർ ആലോചിച്ച ഗൂഢാലോചന പ്രകാരം അഡ്വാൻസ് തുക പണി തുടങ്ങുന്നതിന് മുൻപ് തന്നെ 8 കോടി രൂപ അഡ്വാൻസ് തുക അനുവദിച്ചു. ഇത് വലിയ ലക്ഷങ്ങളുടെ, ഏതാണ്ട് 54 ലക്ഷം രൂപയുടെ നഷ്ടം, ഇത് യഥാർത്ഥത്തിൽ ഇത് പലിശ ഈടാക്കി നൽകുകയാണെങ്കിൽ സർക്കാർ ഖജനാവിന് ലഭിക്കേണ്ട 54 ലക്ഷം രൂപയാണ്. ഇത്തരത്തിൽ ഒരു മൊബിലൈസേഷൻ ഫണ്ട് കരാറുകാരനായ RDSന്റെ ഉടമ സുമിത് ഗോയലിന്
അനുവദിച്ചതിലൂടെ നഷ്ടമായതെന്ന് വിജിലൻസ് നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ പാലത്തിന്റെ അഴിമതിയിൽ ഈ മുൻകൂർ പണം അനുവദിച്ചതിലാണ് മന്ത്രിയുടെ പങ്ക് വളരെ പ്രധാനപ്പെട്ട പങ്ക്. വിജിലൻസ് അന്വേഷിക്കുകയും അതിന് സുപ്രധാന തെളിവുകൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഈ കാലയളവിൽ മന്ത്രി നടത്തിയിട്ടുള്ള സ്വത്ത് സമ്പാദനം സംബന്ധിച്ചിട്ടുള്ള ചില നിർണായക വിവരങ്ങൾ ഇവർ ശേഖരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മന്ത്രിയുടെ മറ്റ് ബന്ധുക്കൾ അടക്കമുള്ളവരുടെ പേരിൽ സ്വത്തുക്കൾ സമ്പാദിച്ചതടക്കമുള്ള വിശദാംശങ്ങളെല്ലാം ശേഖരിച്ചിട്ടുണ്ട്. ഇതിനൊടുവിലാണ് ഇതിൽ അദ്ദേഹത്തെ പ്രതി ചേർത്ത് അന്വേഷിക്കാം എന്ന കൃത്യമായ തെളിവുകൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ഒക്ടോബർ 2 വിജിലൻസ് ഈ സർക്കാരിനോട് അനുമതി തേടുന്നത്. അതിൻ്റെ കാരണം വിജിലൻസിൻ്റെ പുതിയ നിയമത്തിലെ ഭേദഗതി അനുസരിച്ച് ഇത്തരത്തിൽ ഒരു അന്വേഷണത്തിന് അനുമതി തേടണം. അതായത് ഈ ഇദ്ദേഹത്തെ പ്രതി ചേർക്കാൻ ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് ഒരു ജനപ്രതിനിധിയായി ഇദ്ദേഹത്തെ ഈ കേസിൽ പ്രതി ചേർത്ത് അന്വേഷിക്കണമെങ്കിൽ സർക്കാരിൻ്റെ മുൻകൂർ അനുമതി വാങ്ങിക്കണമെന്ന ഈ 98 പുതിയ ഭേദഗതി, ക്ഷമിക്കണം, 2018 പുതിയ ഭേദഗതി അനുസരിച്ച് വിജിലൻസിന് സർക്കാരിൻ്റെ മുൻകൂർ അനുമതി വാങ്ങിക്കേണ്ടതുണ്ടായിരുന്നു. ഇതനുസരിച്ചാണ് സർക്കാരിലേക്ക് വിജിലൻസ് ഒരു കത്ത് കൊടുക്കുന്നത്. ഇബ്രാഹിം കുഞ്ഞിനെതിരെ കൃത്യമായ തെളിവുകളുണ്ട്, അദ്ദേഹം മൊബിലൈസേഷൻ ഫണ്ട് അനുവദിച്ചാൽ മന്ത്രിയുടെ ഇടപെടലിന് രേഖകളുണ്ട്, ഉദ്യോഗസ്ഥരുടെ മൊഴിയുണ്ട്. ഈ കേസിൽ അറസ്റ്റിലായിട്ടുള്ള പൊതുമരാമത്ത് വകുപ്പിൻ്റെ മുൻ സെക്രട്ടറി TO സൂരജ് അടക്കമുള്ളവരുടെ, അതുപോലെ കരാറുകാരൻ സുമിത് ഗോയലിനെ ചോദ്യം ചെയ്തതെന്ന് ലഭിച്ച മൊഴി, അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പിൽ കരാറുകാരനായ സുമിത് ഗോയലിൻ്റെ RDSന്റെ ഉടമയുടെ കയ്യിലുള്ള ലാപ്ടോപ്പിൽ ആർക്കൊക്കെ ഇതിൻ്റെ അനധികൃതമായി പണം കൈപ്പറ്റിയിട്ടുണ്ട്, ആർക്കൊക്കെ പണം നൽകിയെന്നതിൻ്റെ ഒരു രേഖ തന്നെയുണ്ട്. അത് സെൻട്രൽ ഫോറൻസിക് ലാബിലേക്കും സ്റ്റേറ്റ് ഫോറൻസിക് ലാബിലേക്കും എല്ലാം അയച്ച് ഇതിൻ്റെ വിശദാംശങ്ങൾ ഡീകോഡ് ചെയ്തെടുത്ത് വിജിലൻസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം തന്നെ ലഭിച്ച തെളിവുകൾ ഇബ്രാഹിം കുഞ്ഞിനെതിരാണ്. അദ്ദേഹം ഇക്കാര്യത്തിലൊരു ഗൂഢാലോചനയുടെ ഭാഗമായി സർക്കാരിൻ്റെ രേഖകളില്ലാതെ അല്ലെങ്കിൽ കരാർ വ്യവസ്ഥകൾക്ക് ലംഘിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന് പണം അനുവദിക്കാനുള്ള നോട്ട് കുറിച്ചത് ഇബ്രാഹിം കുഞ്ഞാണെന്ന് നേരത്തെ തന്നെ വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്.